Hi friends, welcome to PSC Premium. Today's video is welcome. We are discussing about the PSC Bulletin 10,000 GK. We are going to discuss the questions. This is set 37. We have completed 7,300 questions. The link to PSC Bulletin 10,000 GK. We are playlist. We are going to discuss the previous questions. Congo Republic in the Starbaga Nedava, Patrice Lumumba. Cloning loaded Sisticapeta Adia Kudriana Promithia. Cloning loaded Sisticapeta Adite Kudriana Promithia. Govalia Tank Pole in the Pirla Reped the August Krandi Maidanam Narepana Govalia Tank. India de Chayatota Menarepana Assam. India de Chayatotana Assam. Etum Sandra the Kudia Lohamana Osmium. Etum Sandra the Kudia Lohedana Osmium. Mumbai, Adia Cotton Mills, Tamida Maya Varsham, Ayrthi Nuti and Batinal. Mumbai, Adite Cotton Mill Leprada, Ayrthi Nuti and Batinal. LBW, A the Kalima, but the particular cricket to my but the particular word on LBW. APJ Abdul Kalaminitri, President of the Republic Malsitisana, Captain Lakshmiana, APJ, opposite item Malsitism. Akbar Chakravarti Jerichasaram, Amar Coat. Akbar Chakravarti Jerichavadiana, Amar Coat. Mumtaz Mahal Dedartha Perana Arjumand Banu Begum. Mumtaz Mahal Arjumand Banu Begum. Andhra Kesari Narepada T. Pragashamana. Andhra Kesari T. Pragasham. Arade Sandrashantana Ormakaitan. Sorry, Smaranakaitan. Mumbai Gateway of India Nirmichathu George Raja of India. Photo edited a real Prashnade. Yamakim on the Sundishagane. Arudi Sandershanathan is Maranakayana, Mumbai, Gateway of India, Nurmichada, George Raja Vinde. Asutri the Mai, Ubagarana Grundakan, Manishan Adima, Ubiogichaloham on a chamber. Asutri the Mai, Ubagarana Grundakan, Manishan Adima, Ubiogichaloham chamber. UN Secretary General Kalavadi, Anjavarsham. UN Secretary General Etravarshana Kalavadi, Anjavarsham. EK Nainar and a Purna Namamana, Eram Bala Krishnan Nainar. Eram Bala Krishnan Nainar and EK Nainar. British India Council of States in the ex officio Adyakshanar and the Viceroy Arno, British India Council of States in the ex officio. British India Council of States Spirituality, the Ayatharati Nalpathea, August Padanala. British India Council of States Spirituality, the Ayatharati Nalpathea, August Padanala. Brahmatva Nirbhasatina Kartavana Chattambi Swamigal. Brahmatva Nirbhasatina Kartava Chattambi Swamigal. ഏത് വിഷയത്തിലാണ് ഏറ്റവും ഒടുവിൽ നോബൽ സമ്മാനം ഏർപ്പെടുത്തിയത് എക്കണോമിക്സിലാണ് ഏറ്റവും അവസാനമായിട്ട് നോബൽ സമ്മാനം ഏർപ്പെടുത്തിയത് ഇന്ത്യൻ ക്ലാസിക്കൽ സംഗീതത്തിന്റെ പിതാവാണ് സാരംഗദേവൻ ഇന്ത്യൻ ക്ലാസിക്കൽ സംഗീതത്തിന്റെ പിതാവാരാണ് സാരംഗദേവൻ ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസസ് സ്ഥാപിച്ചത് ആര് സി വി രാമൻ ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസസ് സ്ഥാപിച്ചത് സി വി രാമൻ ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ബാലഗംഗാധര തിലകനെയാണ് ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് ബാലഗംഗാധര തിലകൻ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപവൽകൃതമായ വർഷം 1938 തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപവൽകൃതമായ വർഷം 1938 ലാറ്ററൻ ഉടമ്പടി പ്രകാരം 1929 നിലവിൽ വന്ന രാജ്യം വത്തിക്കാൻ ലാറ്ററൻ ഉടമ്പടി പ്രകാരം 1929 നിലവിൽ വന്ന രാജ്യമാണ് വത്തിക്കാൻ കേരള സ്റ്റേറ്റ് കൗൺസിൽ ഫോർ ചൈൽഡ് വെൽഫെയറിന്റെ പ്രസിഡന്റ് ആരാണ് മുഖ്യമന്ത്രിയാണ് കേരള സ്റ്റേറ്റ് കൗൺസിൽ ഫോർ ചൈൽഡ് വെൽഫെയറിന്റെ മുഖ്യമന്ത്രി സോറി പ്രസിഡന്റ് മുഖ്യമന്ത്രി ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവനുള്ള വസ്തുവാണ് വണ്ട് ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവനുള്ള വസ്തു വണ്ട് രാജാ കേശവദാസ് തിരുവിതാംകൂർ ദിവാനായത് 1789 1789 ആണ് രാജാ കേശവദാസ് തിരുവിതാംകൂർ ദിവാനായത് ഉത്തരാസ്വയംവരം ആട്ടക്കഥ എഴുതിയതാരാണ് ഇരയിമ്മൻ തമ്പി ഉത്തരാസ്വയംവരം ആട്ടക്കഥ ഇരയിമ്മൻ തമ്പി ലോക ജലദിനം മാർച്ച് 22 ലോക ജലദിനം എന്താണ് മാർച്ച് 22 കേരള പോസ്റ്റൽ സർക്കിൾ നിലവിൽ വന്ന വർഷം 1961 കേരള പോസ്റ്റൽ സർക്കിൾ നിലവിൽ വന്ന വർഷമാണ് 1961 ലോകത്തിലെ ഏറ്റവും കൂടുതൽ കൈവഴികളുള്ള നദിയാണ് ആമസോൺ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കൈവഴികളുള്ള നദി ആമസോൺ തൂവലിന്റെ സാന്ദ്രത ഏറ്റവും കൂടിയ പക്ഷിയാണ് പെൻഗ്വിൻ തൂവലിന്റെ സാന്ദ്രത ഏറ്റവും കൂടിയ പക്ഷി പെൻഗ്വിൻ ദേശീയ നേതാക്കളുടെ സ്മരണയ്ക്കായി വൃക്ഷത്തോട്ടമുള്ള കേരളത്തിലെ സ്ഥലമാണ് പെരുവണ്ണാമൂഴി ദേശീയ നേതാക്കളുടെ സ്മരണയ്ക്കായി വൃക്ഷത്തോട്ടമുള്ള കേരളത്തിലെ സ്ഥലം പെരുവണ്ണാമൂഴി തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയതാരാണ് മാർത്താണ്ഡവർമ്മ
സമാധാന നോബൽ പുരസ്കാരത്തിന് അർഹയായ ആദ്യ വനിതയായ ബെത്ത വോൺ സട്ട്നർ ഏത് രാജ്യക്കാരിയായിരുന്നു? സ്വീഡൻ ആണ്. അപ്പൊ സമാധാന നോബൽ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിത ആരാണ്? ബെർത്ത വോൺ സട്ട്നർ ആണ്. അവര് സ്വീഡൻ രാജ്യക്കാരിയാണ്. ദേശീയ പതാകയുടെ ഇന്നത്തെ രൂപം അംഗീകരിച്ച തീയതിയാണ് 1947 ജൂലൈ 22. ദേശീയ പതാകയുടെ ഇന്നത്തെ രൂപം അംഗീകരിച്ച തീയതി എന്നാണ്? 1947 ജൂലൈ 22. തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യത്തെ ദേശീയ നേതാവാണ് മഹാത്മാഗാന്ധി. തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യത്തെ ദേശീയ നേതാവ് മഹാത്മാഗാന്ധി. ഇരട്ട സഹോദരന്മാർ പ്രധാനമന്ത്രിയും പ്രസിഡന്റുമായ ലോകത്തിലെ ആദ്യ രാജ്യമാണ് പോളണ്ട്. ഏറ്റവും കൂടുതൽ ജീവിത ദൈർഘ്യമുള്ള സസ്യങ്ങൾ ഏത് വിഭാഗത്തിൽ പെടുന്നു? ജിംനോസ്പേംസ് ആണ്. ഏറ്റവും കൂടുതൽ ജീവിത ദൈർഘ്യമുള്ള സസ്യങ്ങൾ അറിയപ്പെടുന്ന വിഭാഗമാണ് ജിംനോസ്പേം. തുമ്പ റോക്കറ്റ് ലോഞ്ചിംഗ് സ്റ്റേഷനിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യത്തെ റോക്കറ്റാണ് നൈക് അപ്പാച്ചെ. ഏതാണ്? തുമ്പ റോക്കറ്റ് ലോഞ്ചിംഗ് സ്റ്റേഷനിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യത്തെ റോക്കറ്റാണ് നൈക് അപ്പാച്ചെ. ഇനി വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹമാണ് വ്യാഴം. വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴം. ദക്ഷിണ ധ്രുവത്തിന്റെ അക്ഷാംശം എത്ര ഡിഗ്രിയാണ്? 90 ഡിഗ്രിയാണ് ദക്ഷിണ ധ്രുവത്തിന്റെ അക്ഷാംശം. തടാകങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് ഉദയ്പൂർ. തടാകങ്ങളുടെ നഗരം ഉദയ്പൂർ. തലൈ മാന്നാർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ശ്രീലങ്കയിലാണ് തലൈ മാന്നാർ. യൂറോപ്പിന്റെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന സൂറിച്ച് ഏത് രാജ്യത്താണ്? സ്വിറ്റ്സർലൻഡിലാണ് സൂറിച്ച്. സൂറിച്ചിന്റെ പ്രത്യേകത എന്താണ്? യൂറോപ്പിന്റെ സാമ്പത്തിക തലസ്ഥാനം. ഡൽഹി സുൽത്താനേറ്റിന്റെ അന്ത്യം കുറിച്ച യുദ്ധമാണ് ഒന്നാം പാനിപ്പറ്റ് യുദ്ധം. ഡൽഹി സുൽത്താനേറ്റിന്റെ അന്ത്യം കുറിച്ച യുദ്ധം ഒന്നാം പാനിപ്പറ്റ് യുദ്ധം. 1526 ഏപ്രിൽ 21 യുദ്ധം നടന്നത്. തിരുവിതാംകൂർ, തിരുക്കൊച്ചി, കേരളം എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലും പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി എന്നീ നിലകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ് പട്ടം താണുവിള. തിരുവിതാംകൂർ, തിരുക്കൊച്ചി, കേരളം എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലും പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി എന്നീ നിലകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ് പട്ടം താണുവിള. രാമാനുജൻ 1017 മുതൽ 1137 കാലഘട്ടം. എന്തിന്റെ വ്യാഖ്യാതാവായി കരുതുന്നു? വിശിഷ്ടാദ്വൈതം. രാമാനുജൻ വിശിഷ്ടാദ്വൈതത്തിന്റെ വ്യാഖ്യാതാവാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണ് NH-44. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത NH-44 ആണ്. കന്യാകുമാരി മുതൽ ശ്രീനഗർ വരെ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള എണ്ണ ശുദ്ധീകരണശാല ദിഗ്ബോയി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള എണ്ണ ശുദ്ധീകരണശാല ദിഗ്ബോയി. ലോക്സഭയുടെ കാലാവധി കഴിഞ്ഞാലും പുതിയ സഭ സമ്മേളിക്കുന്നത് വരെ തുടരുന്നത് ആരാണ്? സ്പീക്കറാണ്. ലോക്സഭയുടെ കാലാവധി കഴിഞ്ഞാലും പുതിയ സഭ സമ്മേളിക്കുന്നത് വരെ തുടരുന്നത് സ്പീക്കർ. ആരുടെ ഭാര്യയാണ് മേരി ടോഡ്? എബ്രഹാം ലിങ്കന്റെ ഭാര്യയുടെ പേരാണ് മേരി ടോഡ്. ബ്രഹ്മവേദം എന്നറിയപ്പെടുന്നത് അഥർവം. ബ്രഹ്മവേദം അഥർവം. ഇന്ത്യയിൽ ക്യാബിനറ്റ് സെക്രട്ടറിയുടെ കാലാവധി എത്ര വർഷമാണ്? 3 വർഷമാണ് ഇന്ത്യയിൽ ക്യാബിനറ്റ് സെക്രട്ടറിയുടെ കാലാവധി. ദേശീയ ജലപാതം 3 ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നു? കോട്ടപ്പുറം, കൊല്ലം. ദേശീയ ജലപാതം 3 കോട്ടപ്പുറം, കൊല്ലം. സസ്തിനികൾ അല്ലാത്ത ജന്തുക്കളിൽ ഏറ്റവും വലിപ്പം കൂടിയത് മുതല. ദേശീയ ബഹുമതി നേടിയ ആദ്യത്തെ മലയാള ചിത്രമാണ് നീലക്കുയിൽ. ദേശീയ ബഹുമതി നേടിയ ആദ്യത്തെ മലയാള ചിത്രം നീലക്കുയിൽ. ഇന്ത്യയിൽ സമഗ്ര ജലനയത്തിന് രൂപം നൽകിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ സമഗ്ര ജലനയത്തിന് രൂപം നൽകിയ ആദ്യത്തെ സംസ്ഥാനം കേരളം. ഏത് നേതാവുമായിട്ടാണ് കോൺഗ്രസ് പൂന സന്ധിയിൽ ഏർപ്പെട്ടത്? B.R. അംബേദ്കറുമായിട്ടാണ് കോൺഗ്രസ് പൂന സന്ധിയിൽ ഏർപ്പെട്ടത്. ദേശീയ സുരക്ഷാ സമിതിയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രി. ദേശീയ സുരക്ഷാ സമിതിയുടെ അധ്യക്ഷനാണ് പ്രധാനമന്ത്രി. സ്വാതി തിരുനാൾ അന്തരിച്ചത് ഏത് വർഷത്തിലാണ്? AD 1846 സ്വാതി തിരുനാൾ അന്തരിച്ചത്. ഡച്ചുകാർ ആദ്യം ഉടമ്പടി ഉണ്ടാക്കിയ ഇന്ത്യയിലെ രാജാവാണ് സാമൂതിരി. അപ്പൊ സാമൂതിരിയായിട്ടാണ് ഡച്ചുകാർ ആദ്യമായി ഇന്ത്യയിൽ ഉടമ്പടി ഉണ്ടാക്കിയത്. ദുംബൂർ തടാകം ഏത് സംസ്ഥാനത്ത്? ത്രിപുരയിലാണ് ദുംബൂർ തടാകം. ഏറ്റവും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കാൻ കഴിയുന്ന ജീവി നീലത്തിമിംഗലം. ക്രിക്കറ്റ് പിച്ചിന്റെ വീതി 3.05 മീറ്റർ ആണ്. ക്രിക്കറ്റ് പിച്ചിന്റെ വീതിയാണ് 3.05 മീറ്റർ. തൃഷ്ണ വന്യജീവി സംഗീതം എവിടെയാണ്? ത്രിപുരയിലാണ് തൃഷ്ണ. തൃഷ്ണ ത്രിപുര. തച്ചോളി ഒന്നിനെ ജനിച്ച സ്ഥലം വടകര. തച്ചോളി ഒന്നിനൻ വടകര. തദ്ദേശ ഭാഷയിൽ മാജിയാർ എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഹംഗറി. ഇപ്പൊ മാജിയാർ എന്നറിയപ്പെടുന്ന തദ്ദേശ ഭാഷയിൽ മാജിയാർ എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഹംഗറി. 71 ഗാനങ്ങളുള്ള ഇന്ത്യൻ സിനിമയാണ് ഇന്ദ്രസഭ. കൊള്ളാം, 71 ഗാനമുണ്ട് ഇന്ദ്രസഭയില്. ഏത് രാജ്യത്തെ വാച്ച് കമ്പനികളാണ് റാഡോ, റോളക്സ് എന്നിവ? സ്വിറ്റ്സർലൻഡിന്റെ വാച്ച് കമ്പനികളാണ് റാഡോയും റോളക്സ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. താഷ്കൻ കരാർ ഒപ്പുവെച്ച പാക് പ്രസിഡന്റ് ആണ് അയ്യൂബ് ഖാൻ. താഷ്കൻ കരാർ അയ്യൂബ് ഖാനുമായിട്ടാണ് ഒപ്പുവെച്ചത്.
ഇനി ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റി, ഒളിമ്പിക് മ്യൂസിയം എന്നിവയുടെ ആസ്ഥാനമായ ലൊസൈൻ ഏത് രാജ്യത്താണ്? സ്വിറ്റ്സർലാൻഡിലാണ്. ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെയും ഒളിമ്പിക് മ്യൂസിയത്തിന്റെയും ആസ്ഥാനം എവിടെയാണ്? ലൊസൈൻ ആണ്, സ്വിറ്റ്സർലാൻഡ്. ദ ബിഗ് ആപ്പിൾ എന്നറിയപ്പെടുന്ന നഗരമാണ് ന്യൂയോർക്ക്. ദ ബിഗ് ആപ്പിൾ ന്യൂയോർക്ക്. ഏറ്റവും വലിപ്പം കൂടിയ മസ്തിഷ്കമുള്ള ജീവിയാണ് നീലത്തിമിംഗലം. ഏറ്റവും വലിപ്പം കൂടിയ മസ്തിഷ്കമുള്ള ജീവി നീലത്തിമിംഗലം. തിരുവിതാംകൂറിൽ നിയമനിർമ്മാണ സഭ ആരംഭിച്ച വർഷം 1888. 1888 തിരുവിതാംകൂറിൽ നിയമനിർമ്മാണ സഭ ആരംഭിച്ചത്. തിരക്കഥയ്ക്ക് ദേശീയ അവാർഡ് നേടിയ ആദ്യത്തെ മലയാളിയാണ് എസ് എൽ പുരം സദാനന്ദൻ. തിരക്കഥയ്ക്ക് ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാളി എസ് എൽ പുരം സദാനന്ദൻ. ദൂധ്സാഗർ വെള്ളച്ചാട്ടം എവിടെയാണ്? ഗോവയിലാണ് ദൂധ്സാഗർ വെള്ളച്ചാട്ടം. ദ്വാരകാനാഥ് ക്ഷേത്രത്തിലെ ആരാധനാ മൂർത്തിയാണ് കൃഷ്ണൻ. ദ്വാരകാനാഥ് ക്ഷേത്രത്തിലെ ആരാധനാ മൂർത്തി കൃഷ്ണൻ. തമിഴ്നാട്ടിൽ ഓപ്പോസിറ്റ് അച്ചടിക്ക് പ്രസിദ്ധമായ സ്ഥലം ശിവകാശി. തമിഴ്നാട്ടിൽ ഓപ്പോസിറ്റ് അച്ചടിക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് ശിവകാശി. തമിഴ്നാട്ടിൽ സി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത മലയാളി ആരാണ്? ജി രാമചന്ദ്രനാണ്. തമിഴ്നാട്ടിൽ സി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത മലയാളി ആരെന്ന് ചോദിച്ചാൽ ജി രാമചന്ദ്രൻ. ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യത്തെ മലയാള നോവലാണ് മാർത്താണ്ഡവർമ്മ. ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യത്തെ മലയാള നോവൽ മാർത്താണ്ഡവർമ്മ. ജിൻസെങ് എന്ന സസ്യത്തിന്റെ ജന്മദേശം എവിടെയാണ്? ചൈനയിലാണ് ജിൻസെങ് എന്ന സസ്യത്തിന്റെ ജന്മദേശം. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും കൃഷി ചെയ്യപ്പെടുന്ന ഏകഭക്ഷ്യ വസ്തു ഏതാണ്? ക്യാരറ്റ് ആണ്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും കൃഷി ചെയ്യപ്പെടുന്ന ഏകഭക്ഷ്യ വസ്തുവാണ് ക്യാരറ്റ്. മലയാളത്തിന്റെ ആദ്യ കവി എന്നറിയപ്പെടുന്ന ആരാണ്? ചീരാമൻ. മലയാളത്തിന്റെ ആദ്യ കവിയാണ് ചീരാമൻ. തമിഴ് ദേശത്തിന്റെ ഒഡീസി എന്നറിയപ്പെടുന്നത് മണിമേഖലൈ. തമിഴ് ദേശത്തിന്റെ ഒഡീസി ഏതാണ്? മണിമേഖലൈ. ലോകത്തിലെ ആദ്യത്തെ 3D ചിത്രമാണ് ബാന ഡെവിൾ. ലോകത്തിലെ ആദ്യത്തെ 3D ചിത്രം ബാന ഡെവിൾ. ഡോക്ടർ പൽപ്പൂവിന്റെ നേതൃത്വത്തിൽ ഈഴവ മെമ്മോറിയൽ ഏത് വർഷത്തിലായിരുന്നു? AD 1896 ഈഴവ മെമ്മോറിയൽ. ഡ്യൂറന്റ് ലൈൻ ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണ്? പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയിലുള്ള രാജ്യങ്ങളാണ്, സോറി ലൈനാണ് ഡ്യൂറന്റ് ലൈൻ. പഴയ ബ്രിട്ടീഷ് സാമ്രാജ്യവും അഫ്ഗാനിസ്ഥാനും വേണമെങ്കിൽ നമുക്ക് അല്ലാതെ പറയാം. ഒരു ഹോക്കി ഗ്രൗണ്ടിന്റെ നീളമാണ് 91.4 മീറ്റർ. ഒരു ഹോക്കി ഗ്രൗണ്ടിന്റെ നീളം എത്രയാണ്? 91.4 മീറ്റർ. DNA പൂർണ്ണ രൂപമാണ് ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ്. എന്താണ് ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ്? ആണ് DNA. തനിക്ക് ശേഷം ആരെ ഗുരുവായി കണക്കാക്കാനാണ് ഗോവിന്ദ് സിംഗ് നിർദ്ദേശിച്ചത്? ആദ്യ ഗ്രന്ഥത്തെ. തനിക്ക് ശേഷം ആദ്യ ഗ്രന്ഥത്തെ ഗുരുവായി കണക്കാക്കാനാണ് ഗോവിന്ദ് സിംഗ് നിർദ്ദേശിച്ചത്. ഡൽഹിയിൽ നിന്നും ദേവഗിരിയിലേക്ക് തലസ്ഥാനം മാറ്റിയ തുഗ്ലക് സുൽത്താനാണ് മുഹമ്മദ് ബിൻ തുഗ്ലക്. ഡൽഹിയിൽ നിന്നും ദേവഗിരിയിലേക്ക് തലസ്ഥാനം മാറ്റിയതാരാണ്? മുഹമ്മദ് ബിൻ തുഗ്ലക്. ദേശീയോദ്ഗ്രഥനം പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾക്കുള്ള നാഷണൽ അവാർഡാണ് നർഗീസ് ദത്ത് അവാർഡ്. ദേശീയോദ്ഗ്രഥനം പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾക്കുള്ള നാഷണൽ അവാർഡ് എന്താണ്? നർഗീസ് ദത്ത് അവാർഡ്. ഡച്ചുകാർ ഇന്ത്യയിൽ ആദ്യ ഫാക്ടറി സ്ഥാപിച്ചത് എവിടെയാണ്? മസൂലി പട്ടണത്തിലാണ് ഡച്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത്. തോറ്റങ്ങൾ എഴുതിയത് കോവിലൻ. തോറ്റങ്ങൾ കോവിടൽ കോവിലൻ. ദേവഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ദേവഭൂമി ഉത്തരാഖണ്ഡ്. ദേവരായൻ ഒന്നാമന്റെ കാലത്ത് വിജയനഗരം സന്ദർശിച്ച ഇറ്റലിക്കാരനാണ് നിക്കോളോ കോണ്ടി. ദേവരായൻ ഒന്നാമന്റെ കാലത്ത് വിജയനഗരം സന്ദർശിച്ച ഇറ്റലിക്കാരൻ നിക്കോളോ കോണ്ടി. അങ്ങനെ നമ്മൾ 100 ചോദ്യം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 7400 ചോദ്യം വരെ ആയി. ഉടനെ തന്നെ ഞാൻ പറ്റും പോലെ മാക്സിമം വേഗത്തിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. 200-300 ചോദ്യങ്ങളൊക്കെ വെച്ച് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. എനിക്ക് കുറച്ച് ബ്രീത്തിങ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് എനിക്ക് ഫുൾ കംപ്ലീറ്റ് ചോദ്യം എനിക്ക് 2 times വെച്ച് വായിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ 100 ചോദ്യം ആക്കിയത്. ഉടനെ ഞാൻ ബാക്കിയും കൂടെ അപ്ലോഡ് ചെയ്യാം. അപ്പം നമുക്കിനി അടുത്തഞ്ച് കറണ്ട് അഫയേഴ്സ് പഠിക്കാം. 2020 സെപ്റ്റംബറിൽ കന്നുകാലികളെ കശാപ്പ് ചെയ്യുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയ ഏഷ്യൻ രാജ്യമാണ് ശ്രീലങ്ക. 2020 സെപ്റ്റംബറിൽ കോവിഡ് നിയന്ത്രണങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കൊറോണ ഫ്ലൈയിങ് സ്ക്വാഡുകൾ രൂപീകരിക്കുന്ന ജില്ലയാണ് എറണാകുളം. ഇന്ത്യയിൽ ഗംഗ അവലോകൻ മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? ചണ്ഡീഗഡ് ഹരിദ്വാർ. ഉത്തരാഖണ്ഡിലാണ് ചണ്ഡീഗഡ് ഹരിദ്വാർ. എ ബൊക്കറ്റ് ഓഫ് ഫ്ലവേഴ്സ് എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് ഡോക്ടർ കൃഷ്ണ സക്സേന. എ ബൊക്കറ്റ് ഓഫ് ഫ്ലവേഴ്സ്, ഡോക്ടർ കൃഷ്ണ സക്സേന. ഓൺലൈൻ ലൈവ് ട്യൂട്ടോറിംഗ് കമ്പനിയായ വേദാന്തുവിന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത് അമീർ ഖാൻ. ഒന്നുകൂടെ നമുക്ക് ചോദ്യം നോക്കാം. കന്നുകാലികളെ കശാപ്പ് ചെയ്യുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയ ഏഷ്യൻ രാജ്യമാണ് ശ്രീലങ്ക. ഇനി 2020 സെപ്റ്റംബറിൽ കോവിഡ് നിയന്ത്രണങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കൊറോണ ഫ്ലൈയിങ് സ്ക്വാഡുകൾ രൂപീകരിക്കുന്ന ജില്ല എറണാകുളം. ഇന്ത്യയിൽ ഗംഗ അവലോകൻ മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? ചണ്ഡീഗഡ് ഹരിദ്വാർ ഉത്തരാഖണ്ഡ്. എ ബൊക്കറ്റ് ഓഫ് ഫ്ലവേഴ്സ് എന്ന പുസ്തകം എഴുതിയത് ഡോക്ടർ കൃഷ്ണ സക്സേന. ഓൺലൈൻ ലൈവ് ട്യൂട്ടോറിംഗ് കമ്പനിയായ വേദാന്തുവിന്റെ ബ്രാൻഡ് അംബാസഡറാണ് അമീർ ഖാൻ. അപ്പോൾ ഇന്നത്തെ സെക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.